നിങ്ങൾ ഇവിടെ കാണുന്നത് ഒരു കരടിക്കുട്ടി ആയിരിക്കും അല്ലേ? എന്നാൽ അല്ല, ഇതൊരു വുൾഫ് ഡോഗ് ആണ്. ഒരു സാധാരണ നായ ഒരു ഗ്രേ വുൾഫ് അഥവാ ഈസ്റ്റേൺ വുൾഫ് അല്ലെങ്കിൽ റെഡ് വുൾഫ് അല്ലെങ്കിൽ എത്യോപ്യൻ വുൾഫുമായിട്ട് മെയ്റ്റ് ചെയ്തിട്ടുണ്ടാകുന്ന കുട്ടിയാണ് വുൾഫ് ഡോഗ്. ഇതിനെ നമ്മൾക്ക് വളർത്താവുന്നതാണ്. എന്നാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് അൺപ്രഡിക്റ്റബിൾ ആണ്. അതായത് ഇതിന്റെ സ്വഭാവം എപ്പോഴാണ് മാറുന്നത് എന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കില്ല. എപ്പോ വേണമെങ്കിലും ഇത് മനുഷ്യന്മാരെ വന്ന് ആക്രമിച്ചേക്കാം. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങളിലും വുൾഫ് ഡോഗിനെ നിരോധിച്ചിട്ടുണ്ട്. പിന്നെ വളരെയധികം എക്സ്പെൻസീവ് ആയിട്ടുള്ള നായ കൂടിയാണ് ഇത്. 2.5 ലക്ഷം തൊട്ട് 3 ലക്ഷം വരെയാണ് ഒരു വുൾഫ് ഡോഗിന്റെ വില എന്ന് പറയുന്നത്. ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ചെറുപ്പത്തിൽ കണ്ടാൽ വളരെയധികം ക്യൂട്ടായി തോന്നുന്നതും എന്നാൽ അത് വളർന്നു വലുതായാൽ ഭീകരന്മാരാകുന്നതുമായിട്ടുള്ള കുറച്ച് മൃഗങ്ങളെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. സോ നിങ്ങൾക്ക് മൃഗങ്ങളെ ഇഷ്ടമാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇൻട്രസ്റ്റിംഗ് ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. ഹലോ ഗൈസ്, എല്ലാവർക്കും റസിൻ വിഷ്വൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ പൊന്നു മച്ചാമാരെ, ഈ ഒരു പോളർ ബെയർ ഉറക്കത്തിന്ന് എഴുന്നേൽക്കാൻ നോക്കുന്നത് നോക്കിയേ, എന്തൊരു ക്യൂട്ട് ആണല്ലേ. പിന്നെ ഇവിടെ നമ്മൾക്ക് 2 ക്യൂട്ട് ആയിട്ടുള്ള പോളർ ബെയർസ് തല്ലുകൂടുന്നതായിട്ട് കാണാൻ സാധിക്കും. 2 സഹോദരങ്ങൾ തമാശക്ക് ഇങ്ങനെ തല്ലുകൂടുകയാണ് സംഭവം. എന്നാൽ ഇത്രയ്ക്കും ക്യൂട്ട് ആയിട്ടുള്ള ഇവന്മാര് വലുതായാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലുപ്പമുള്ള ലാൻഡ് പ്രഡേറ്റേഴ്സ് ആയി മാറുകയാണ്. ഇനി പോളർ ബെയർ അപകടകാരിയാണോ എന്ന് ചോദിച്ചാൽ ഇവരത്ര അഗ്രസീവ് ആയിട്ടുള്ള മൃഗമൊന്നുമല്ല. വളരെ കാം ആയിട്ടുള്ളതും എപ്പോഴും കളിച്ചുകൊണ്ട് നിൽക്കാനും അതേപോലെ നീന്താനൊക്കെ ഇഷ്ടമുള്ള ഒരു മൃഗമാണ് പോളർ ബെയർ എന്ന് പറയുന്നത്. എന്നാൽ മനുഷ്യന്മാർ ഇവർക്ക് ഒരു ഭീഷണിയാണ് എന്ന് തോന്നിയാൽ, അതായത് മനുഷ്യന്മാർ ഇവരെ ആക്രമിക്കാൻ വരുന്നതാണ് എന്ന് ഇവർക്ക് തോന്നിയാൽ മാത്രമേ ഇവര് മനുഷ്യന്മാരെ തിരിച്ചു വന്ന് ആക്രമിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം അവർ മനുഷ്യന്മാരെ വെറുതെ വിടാറാണ് പതിവ്. ഇവിടെ നമ്മൾക്ക് കാണാൻ കഴിയുന്നത് ഈ പല്ലിവർഗത്തിൽ പെടുന്ന എന്തോ ഒരു ജീവിയുടെ ഒരു അഡൾട്ട് ജീവിയാണ് ഇത്. അങ്ങനെയായിരിക്കും നമ്മളിൽ പലരും ഇത് കാണുമ്പോൾ വിചാരിക്കുന്നത്. എന്നാൽ സത്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു കുട്ടി പല്ലിയാണ്. അതായത് പല്ലിവർഗത്തിൽ പെടുന്ന വളരെയധികം അപകടം പിടിച്ച ജീവിയായ കൊമോഡോ ഡ്രാഗണിന്റെ കുട്ടിയാണിത്. ഇവരെ കാണുമ്പോൾ ക്യൂട്ട് ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അത്ര ക്യൂട്ടായി തോന്നിയിട്ടില്ല. എന്നാൽ പോലും കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ ഇവന്മാര് വളർന്ന് വലുതായാൽ ഭീകരന്മാർ തന്നെയാണ് ആകാനായിട്ട് പോകുന്നത്. മനുഷ്യന്മാരെയും മൃഗങ്ങൾ വെറും മണിക്കൂറുകൾ കൊണ്ട് ഇവർക്ക് കൊല്ലാൻ സാധിക്കുന്നതാണ്. അതായത് ഇവർക്ക് നല്ല മൂർച്ചയുള്ള പല്ലുകളും പിന്നെ നല്ല മാരകമായിട്ടുള്ള വിഷവുമാണ് ഇവരുടെ അകത്തുള്ളത്. അതുകൊണ്ട് തന്നെ ആരെയും എളുപ്പത്തിൽ ഇവർക്ക് കൊല്ലാൻ സാധിക്കുന്നതാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവര് ബുള്ളറ്റ് പ്രൂഫ് ആണ് എന്ന് നമ്മൾക്ക് വേണമെങ്കിൽ പറയാം. സപ്പോസ് ഇവരെ നമ്മൾ വെടിവെച്ചാൽ പോലും ഇവര് പെട്ടെന്ന് ചാകണമെന്നില്ല. കാരണം അത്രയ്ക്കും തിക്കായിട്ടുള്ള സ്കിന്നാണ് ഇവർക്കുള്ളത്. ഒരു ഫീമെയിൽ കൊമോഡോ ഡ്രാഗണിന് 73 കിലോഗ്രാംസ് വരെ ഭാരം ഉണ്ടാകും. അതേപോലെ ഒരു മെയിൽ കൊമോഡോ ഡ്രാഗണിന് 91 കിലോഗ്രാംസ് വരെ ഭാരവും ഉണ്ടാവുന്നതാണ്. ഇവിടെ ഒരു ക്യൂട്ട് ആയിട്ടുള്ള ഒരു പാവം കരിമ്പുലി പാല് കുടിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അച്ചോടാ പാവം, ഇതിന് ആരുമില്ല, ഇതിനെ നമ്മൾക്ക് വീട്ടിലെടുത്ത് വളർത്തിയേക്കാം എന്നൊരു സിമ്പതി നിങ്ങൾക്ക് ഇതിനോട് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശവം അടക്കാനുള്ള കുഴി കുഴിക്കുന്നത് പോലെയാണ് അവസ്ഥ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനെ നിങ്ങൾ വളർത്തി ഇത് വളർന്ന് വലുതായാൽ ഇതിന് ചിലപ്പോൾ വിശന്നാൽ അത് നിങ്ങൾ തന്നെ പിടിച്ചു തിന്നുന്നതാണ്. കാരണം കാട്ടിലെ രാജാവായ സിംഹത്തിനേക്കാൾ ശക്തരാണ് ഈ ബ്ലാക്ക് പാന്തേഴ്സ് എന്ന് പറയുന്നത്. ബ്ലാക്ക് പാന്തേഴ്സ്, ബ്ലാക്ക് ജാഗോർ അല്ലെങ്കിൽ ബ്ലാക്ക് ലെപ്പേർഡ്സ് എന്നൊക്കെ ഇവർ അറിയപ്പെടുന്നുണ്ട്. ഇവരുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇവർക്ക് നല്ല കേൾവി ശക്തിയുണ്ട്, നല്ല കാഴ്ച ശക്തിയുണ്ട്, അതേപോലെ നല്ല ശക്തമായിട്ടുള്ള താടിയെല്ലുകളുമാണ് ഇവർക്കുള്ളത്. പിന്നെ ദ ഗോസ്റ്റ് ഓഫ് ദ ഫോറസ്റ്റ് എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. ഇവിടെ നമ്മൾക്ക് വളരെയധികം ക്യൂട്ട് ആയിട്ടുള്ള നല്ല ഫ്ലഫി ആയിട്ടുള്ള ഒരു പട്ടിക്കുട്ടിയെ കാണാൻ സാധിക്കും. സോ ഇവര് വലുതായാൽ ഇതായിരിക്കും ഇവരുടെ അവസ്ഥ. വൺ ഓഫ് ദി ബിഗസ്റ്റ് ഡോഗ് ബ്രീഡ് തന്നെയാണ് ചൗ ചൗ എന്ന് പറയുന്നത്. അതിന്റെ സൈസും വലുതാണ്, അതേപോലെ അതിന്റെ വിലയും വലുതാണ്. ബിഗസ്റ്റ് മാത്രമല്ല, വൺ ഓഫ് ദി എക്സ്പെൻസീവ് ഡോഗ് ബ്രീഡുമാണ് ചൗ ചൗ എന്ന് പറയുന്നത്. പക്ഷെ ഇവരെ കാണാൻ നല്ല ക്യൂട്ട് ആണെങ്കിൽ കൂടി ഇവർ നല്ല അഗ്രസീവുമാണ്. പണ്ട് കാലത്ത് ചൈനയിലുള്ള ആൾക്കാർ ഇവരെ ബോഡി ഗാർഡായിട്ടും അതേപോലെ വേട്ടയാടാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾക്ക് കാണാൻ കഴിയുന്നത് ഹയനയുടെ ഒരു കുട്ടിയെയാണ്. കാണുമ്പോൾ ഒരു പട്ടി അല്ലെങ്കിൽ ഒരു പൂച്ചയുടെ ലുക്കാണ് ഹയനാസിനുള്ളത്. എന്നാൽ പട്ടിനെയും പൂച്ചനെയും പോലൊന്നുമല്ല ഇവര്. ഇവർക്ക് കാട്ടിലെ രാജാവായ സിംഹത്തെ പോലും പേടിയില്ല എന്നതാണ് സത്യം. അതായത് രാജാവിനെ അങ്ങോട്ട് പോയിട്ട് ഇവര് ആക്രമിക്കും. എന്താ പറയാ, ചില സമയത്ത് ഈ സിംഹവും കടുവയും പുലിയൊക്കെ ഇവരെ കണ്ട് പേടിച്ച് ഓടാറുണ്ട്. അത്രത്തോളം അപകടം പിടിച്ച ഒരു മൃഗം തന്നെയാണ് ഹയനാസ് എന്ന് പറയുന്നത്. പക്ഷെ ഇവരുടെ കുട്ടികളെ നിങ്ങൾ നോക്കിയാൽ എന്തൊരു ക്യൂട്ടാണല്ലേ. പക്ഷെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരെ ചെറുപ്പം തൊട്ടേ നമ്മൾ വളർത്തുകയാണെങ്കിൽ ഇവർ പിന്നെ മനുഷ്യന്മാരോട് നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നതാണ്. എന്നാൽ നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാൾ മാത്രമേ ഇതിനെ വളർത്താൻ പാടുള്ളൂ. ഇന്ത്യയിൽ നിന്ന് വളർത്തുന്ന കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്.
ഏറ്റവും വലുപ്പമുള്ള ലാൻഡ് ആനിമലാണ് ആന എന്ന് പറയുന്നത്. നമ്മൾക്കറിയാം ആനയുടെ കുട്ടികളുടെ ചില സമയത്തെ കളികളൊക്കെ ഭയങ്കര ക്യൂട്ടാണ്. നമ്മൾ മറ്റുള്ള മൃഗങ്ങളുടെ കുട്ടികളുമായിട്ട് ആനയെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ആനകൾ വളർന്നു വലുതായാൽ പിന്നെ അവർ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു മൃഗമാണ്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും അതേ ഉള്ളൂ. എന്നാൽ അവർ ചെറുപ്പത്തിൽ നല്ല കുസൃതിയുള്ള ഒരു മൃഗം തന്നെയാണ്. നമ്മൾ മനുഷ്യക്കുട്ടികളൊക്കെ എങ്ങനെയാണോ കളിക്കുന്നത് അതുപോലെ തന്നെയാണ് ആനക്കുട്ടികളും കളിക്കുന്നത്. അതിൽ എനിക്ക് ഭയങ്കര രസകരമായിട്ട് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ആനക്കുട്ടികൾക്ക് അവരുടെ തുമ്പിക്കൈന്റെ ഉപയോഗം എന്താണെന്ന് അറിയില്ല. അങ്ങനെ അവരുടെ തുമ്പിക്കൈ കൊണ്ട് കളിക്കുന്ന കളികളൊക്കെ കാണാൻ ശരിക്കും പറഞ്ഞാൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. സോ ആനക്കുട്ടി ഫാൻസ് ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങൾ ഇവിടെ കാണുന്ന ക്യൂട്ട് ആയിട്ടുള്ള മൃഗം ഏതാണെന്ന് നിങ്ങൾക്ക് അറിയുമോ? ഇത് ശരിക്കും ഒരു റൈനോസറസ് ആണ്. നമ്മൾക്ക് പലർക്കും ഒരു സംശയം തോന്നിയേക്കാം ഇത് ശരിക്കും റൈനോ ആണോ എന്ന്. കാരണം റൈനോക്ക് ഇതുപോലുള്ള വലിയ ചെവികളില്ല, അതേപോലെ റൈനോക്ക് കൊമ്പുമുണ്ട്. എന്നാൽ ഈ കുട്ടി റൈനോക്ക് കൊമ്പ് വളർന്നിട്ടില്ല. അതേപോലെ ചെറിയ കുട്ടി റൈനോക്ക് നല്ല വലുപ്പമുള്ള നല്ല രസകരമായിട്ടുള്ള ചെവികളാണ് ഉള്ളത്. ഓക്കെ ഫൈൻ. ഇനി ഇവർ വളർന്നു വലുതായാലും ഇവരുടെ രൂപം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും വളരെയധികം അപകടം പിടിച്ച ഒരു മൃഗമാണ് റൈനോ എന്നൊക്കെ. പക്ഷേ സത്യം എന്താണെന്ന് വെച്ചാൽ വളരെയധികം പാവമായിട്ടുള്ള വളരെയധികം കാമായിട്ടുള്ള ഒരു മൃഗമാണ് റൈനോ. ഇവരുടെ ഈ വലിയ കൊമ്പ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവർ ഈ കൊമ്പ് മറ്റുള്ളവരെ ആക്രമിക്കാനായിട്ടാണ് ഉപയോഗിക്കുന്നത് എന്ന്. എന്നാൽ ഒരിക്കലുമല്ല. ഇവർക്ക് ഈ കൊമ്പുള്ളത് ഇവരുടെ ഒരു ഡിഫൻസിന് വേണ്ടി മാത്രമാണ്. അതായത് സിംഹങ്ങളും പുലികളും കടുവകളൊക്കെ ഇവരെ വന്ന് ആക്രമിക്കും. അപ്പോൾ അതിൽ നിന്ന് ഒരു രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് അവർക്ക് ഈ കൊമ്പുള്ളത്. പക്ഷേ റൈനോസ് മനുഷ്യന്മാരെ ആക്രമിച്ചതായിട്ടുള്ള കേസസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ അതൊരിക്കലും റൈനോസറസ് മനഃപൂർവ്വം ചെയ്തതല്ല. അവർക്ക് മനുഷ്യന്മാരെ കണ്ട് പേടി തോന്നിയാൽ മാത്രമേ അവർ മനുഷ്യന്മാരെ ആക്രമിക്കുകയുള്ളൂ. അതായത് മനുഷ്യന്മാർ അവരെ ദേഷ്യം പിടിപ്പിച്ചാൽ മാത്രമേ ഈ റൈനോസറസ് മനുഷ്യന്മാരെ ആക്രമിക്കുകയുള്ളൂ. സോ ഇത്രയ്ക്കും ക്യൂട്ട് ആയിട്ടുള്ള ഈ ഒരു മൃഗത്തെ അപകടകാരിയാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു ഗൈസ്? ഓക്കെ ഗൈസ്, ഞാൻ നിങ്ങളുടെ ഒരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന മൃഗം ഏതാണ്? ഇത് ഏത് മൃഗത്തിന്റെ കുട്ടിയാണ്? നിങ്ങൾക്ക് ഉത്തരം കിട്ടിയോ? ഓക്കെ ഫൈൻ. ഇത് വേറെ ആരുടെയും കുട്ടിയല്ല, ഇത് നമ്മുടെ പാൻഡ സാറിന്റെ കുട്ടിയാണ്. ഒരു അഡൽട്ട് പാൻഡയ്ക്ക് 90 കിലോഗ്രാംസ് വരെ ഭാരം ഉണ്ടാകും. എന്നാൽ അവര് പ്രസവിക്കുന്ന കുട്ടിക്ക് വെറും 100 ഗ്രാംസ് മാത്രമേ ഭാരം ഉണ്ടാവുകയുള്ളൂ. സോ ഈ 100 ഗ്രാംസ് വരുന്ന ഈ കുട്ടി കുറുമ്പന്മാരാണ് വലുതായിട്ട് 90 കിലോഗ്രാംസ് വരെ വണ്ണം വെക്കുന്നത്. ഈ മനോഹരമായിട്ടുള്ള പട്ടിക്കുട്ടിയെ നിങ്ങളൊന്ന് നോക്കിയേ, എന്ത് രസമാണല്ലേ? എന്നാൽ ഇവന്മാര് വളർന്നു വലുതായാൽ ഈ ഒരു ബീസ്റ്റ് ആണ് ആവാനായിട്ട് പോകുന്നത്. ഇതൊരു അമേരിക്കൻ ബുൾഡോഗ് ആണ്. വളരെയധികം ബുദ്ധിശാലിയും അഗ്രസീവും പിന്നെ നല്ല ഫൈറ്റേഴ്സുമാണ് ഇവരെ നമ്മൾ ശരിക്കും ട്രെയിൻ ചെയ്യാതെയാണ് വളർത്തുന്നതെങ്കിൽ ഇവർ മനുഷ്യന്മാരെ തീർച്ചയായിട്ടും ആക്രമിക്കുന്നതാണ്. എന്നാൽ ഇവർക്ക് തീരെ ഇഷ്ടമല്ലാത്തത് മറ്റുള്ള നായകളെയാണ്. നിങ്ങളൊരു അമേരിക്കൻ ബുൾഡോഗിനും അതേപോലെ വേറൊരു നായും ഒന്നിച്ച് വളർത്തുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വലിയൊരു തലവേദന തന്നെയായിരിക്കും. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിച്ച മൃഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും ക്യൂട്ടായി തോന്നിയ മൃഗം ഏതാണ് എന്നൊന്ന് കമന്റ് ചെയ്യണേ. സോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടതെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും ഒന്ന് എനേബിൾ ചെയ്തേക്കാം. സോ നമുക്ക് വീണ്ടും മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. സോ താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. സീ യു ഗൈസ്.